ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീദപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖം നിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരുർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നൈഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബിന്ദോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. निताय गौर प्रमानंदे. हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നൊരു പുതിയ അധ്യായം തുടങ്ങാണ്. 7ാമത്തെ സ്കന്ധം, അധ്യായം 3, അമരത്വം നേടാൻ ഹിരണ്യകശിപുവിന്റെ പദ്ധതി അല്ലെ. ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്റെ വധത്തില് ദേഷ്യം കൊണ്ടിട്ട് കുറെ തത്വങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് കോപം നിയന്ത്രിക്കാനായില്ല. അങ്ങനെ എന്തായാലും വിഷ്ണുവിനെ നശിപ്പിക്കണം എന്നൊരു ചിന്തയോടുകൂടി അതിന്റെ ഹിരണ്യകശിപന്റെ തപസ്യയും അതിൽ നിന്ന് ബ്രഹ്മാവിനെയാണ് തപസ് ചെയ്ത് ബ്രഹ്മാവിൽ നിന്ന് വരം നേടുന്നതിന് വേണ്ടി ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താനായി അതിഘോരമായ തപസ്. അപ്പൊ ഇതിന്റെ മുഖ്യ സന്ദേശം എന്ന് പറയുന്നത് ഭഗവാനെതിരായി ഈ അധ്യായം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാല് ഭഗവാനെതിരായ ശക്തിയും അഹങ്കാരവും എത്ര വലുതായാലും ഭക്തിയെ ഒരിക്കലും ആവില്ല. ഭഗവാന്റെ ആണ് ഈ ലോകം മുഴുവനും. ഭഗവാനാണ് ഇതിന്റെ നിയന്താവ്. ഭക്തരെ ഭഗവാൻ സംരക്ഷിക്കുന്നു. പക്ഷെ ഭക്തിയെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ഹിരണ്യാക്ഷനെ ഭഗവാൻ എന്ത് ചെയ്തു? അവസാനം നമുക്കറിയാം ഏത് രൂപത്തിലാണ് ഭഗവാൻ വന്നത്? നരസിംഹരൂപത്തിൽ. നരസിംഹരൂപത്തിൽ വധിച്ചു അല്ലെ. ഹിരണ്യകശിപുവിനെ നരസിംഹരൂപത്തിൽ ഭഗവാൻ വന്ന് വധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വിഷ്ണുവിനെ ജയിക്കാനായിട്ട് അസാധാരണ ശക്തി വേണമെന്നാണ് ഹിരണ്യകശിപു ചിന്തിച്ചത്. അങ്ങനെ മന്ദരപർവ്വതത്തിൽ പോയി തപസ് ചെയ്തു. മന്ദരപർവ്വതം കേട്ടിട്ടുണ്ടോ? അത് എവിടെയാണ് കേട്ടിട്ടുള്ളത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേവന്മാരും മന്ദരപർവ്വതം ഭഗവാന്റെ കരുണയാൽ മന്ദരപർവ്വതം ഉപയോഗിച്ചല്ലേ പാലാഴി കടഞ്ഞത് മാതാജി. ഹരേ കൃഷ്ണ. അത് തന്നെ മന്ദരപർവ്വതം, മന്ദരാജലം. ഹിന്ദു പുരാണങ്ങളിലൊക്കെ പ്രസിദ്ധമായ ഒരു ദിവ്യ പർവ്വതമാണ് അത്. സമുദ്രമഥനത്തിന്റെ പ്രധാന സംഭവത്തിലാണ് മന്ദരപർവ്വതത്തിന് പ്രധാന സ്ഥാനമുണ്ട് അല്ലെ. ദേവന്മാരും അസുരന്മാരും ചേർന്ന് ക്ഷീരസാഗരം മഥിക്കാനായിട്ട് മന്ദരപർവ്വതത്തെയാണ് മാനദണ്ഡമായി ഉപയോഗിച്ചത്. കയറായിട്ട് വാസുകി അല്ലെ. പർവ്വതം കടലിൽ മുങ്ങാൻ തുടങ്ങി. ആ സമയത്ത് ആര് വന്നു? കൂർമാവതാരം സ്വീകരിച്ച് ഭഗവാൻ താങ്ങി. അതായത് ആർക്കും ഉയർത്താൻ പറ്റാത്തോടത്തും ഭഗവാന്റെ കൃപയാല് മന്ദരപർവ്വതത്തിന് ഉയർത്താൻ സാധിക്കും. ദേവന്മാരുണ്ട്, അസുരന്മാരുണ്ട്, ഇതൊന്നും നേരെ വെക്കണം എന്ന് അവർക്ക് പറ്റിയില്ല. അപ്പൊ ഭഗവാൻ കൂർമ്മ രൂപത്തിൽ വന്നിട്ട് മന്ദരപർവ്വതത്തെ ഉയർത്തി നിർത്തി. അപ്പൊ ഈ ആചാര്യന്മാര് പറയുന്നുണ്ട് ക്ഷീരസാഗരം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ ഹൃദയം തന്നെയാണ് ക്ഷീരസാഗരമായിട്ട് പറയുന്നത്. അതേപോലെ മന്ദരപർവ്വതം ആത്മീയ സാധനയും ദൃഢനിശ്ചയവുമാണ്. വാസുകി എന്ന കയറ് പരിശ്രമം, നമ്മുടെ പരിശ്രമം കൊണ്ട്. അപ്പൊ കൂർമാവതാരം വന്ന, അതായത് ഭഗവാന്റെ അചഞ്ചലമായ പിന്തുണ അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്ത് ആ മനസ്സിൽ നിന്ന്, മനുഷ്യ ഹൃദയത്തിൽ നിന്ന് ഭഗവത് പ്രേമവും ആത്മീയ സാക്ഷാത്കാരവും ലഭിക്കാൻ സാധിക്കുമെന്നാണ് ഇതിലൂടെ ആചാര്യന്മാരെ നമ്മളെ ബോധിപ്പിക്കുന്നത്. അങ്ങനെ ഹരേ കൃഷ്ണ. നമുക്ക് അപ്പോൾ ഇത് അധ്യായത്തിന്റെ ഒരു ഏകദേശ രൂപം എന്നത് ഹിരണ്യകശിപുവിന്റെ ഉഗ്രമായ തപസ്. പല വിധത്തിൽ അദ്ദേഹം തപസ് അനുഷ്ഠിച്ചു. ഒരു കാലിൽ മാത്രം നിന്നിട്ട് 2 കൈകൾ ഉയർത്തി പിടിച്ച ആയിരക്കണക്കിന് വർഷങ്ങളാണ് അദ്ദേഹം ആഹാരവും വെള്ളവും ഒന്നുമില്ലാതെ തപസ് അനുഷ്ഠിച്ചത്. ശരീരക്കുറുമ്പുകൾ തിന്നിട്ട് ശരീരമൊന്നുമില്ല, എല്ലുകൾ മാത്രമായി. എന്നാൽ ജീവൻ ശരീരത്തിൽ നിലനിന്നു. അപ്പൊ ശരീരമില്ലെങ്കിലും ശരീരത്തിന് മാംസമൊക്കെ നഷ്ടപ്പെട്ടാലും ജീവൻ അവിടെ നിലനിന്നു. തപസ്സിന്റെ ചൂട് മൂലം എന്തായി? ദേവലോകം വരെ ദേവന്മാർക്കൊക്കെ ഭയങ്കര പ്രശ്നമായി. അതെല്ലാം നമ്മൾ ഇതിൽ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ആത്മീയ ശക്തി നല്ലതിനും ചീത്തയ്ക്കും ഉപയോഗിക്കുക, പക്ഷെ അതിന്റെ ഫലമാണ് പ്രധാനം. അങ്ങനെ അവസാനം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടതും ബ്രഹ്മാവ് ആളെ നോക്കിയിട്ട് പോലും കാണുന്നില്ല. അവസാനം ബ്രഹ്മാവ് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. പുറ്റും അതിനിടയിൽ നിന്ന് ഈ അസ്ഥിപഞ്ജരത്തെ കണ്ടുപിടിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? നിന്റെ തപസ്സൊക്കെ എനിക്ക് വളരെ സന്തോഷമായി. വരം, അപ്പൊ തപസ്സിൽ സന്തോഷിച്ചു കഴിഞ്ഞാല് വരം ചോദിക്കും. ആവശ്യമായ വരം ചോദിച്ചോയുള്ളൂ.
അമരത്വമാണ് ചോദിച്ചത്. പക്ഷെ ബ്രഹ്മാവിന് അത് കൊടുക്കാൻ സാധിക്കില്ല അല്ലെ. അങ്ങനെ പിന്നെ കശിപു തൻ്റെ ആവശ്യങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ വരുത്തണം. അതൊക്കെ നമ്മൾക്ക് പോകെ പോകെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ എന്താണ്, മനുഷ്യനാൽ മരണം സംഭവിക്കരുത്, മൃഗത്താൽ സംഭവിക്കരുത്, പകല് പറ്റില്ല, രാത്രി പറ്റില്ല, വീടിനകത്തല്ല, പുറത്തല്ല, നിലത്തല്ല, ആകാശത്തല്ല, അങ്ങനെ പല പല കാര്യങ്ങൾ വെച്ചുണ്ട് ഇതെല്ലാമാണ് ചോദിക്കുന്നത്. പിന്നെ ആയുധം കൊണ്ട് പറ്റില്ല, ദേവനായിരിക്കരുത്, അസുരനായിരിക്കരുത്, നാഗം ആയിരിക്കരുത്, അങ്ങനെ ഇങ്ങനെ മരണത്തെ എങ്ങനെയും മരണം തന്നില്ലെങ്കിൽ മരണത്തെ വഞ്ചിക്കാമെന്ന് കരുതി പല പല ഡിമാൻഡ്സ് വെച്ചുകൊണ്ടാണ് മൂപ്പര് വരം ചോദിച്ചത്. അങ്ങനെ അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലായി തപസ് അതിന് ബ്രഹ്മാവ് വരം കൊടുത്തു. പക്ഷെ ഭഗവാൻ ഒരാള് ഇതിന് മുകളിൽ ഉണ്ടെന്നുള്ളത് ചിന്തിക്കുന്നില്ല. അപ്പൊ തപസ് മാത്രം പോരാ, തപസ് ചെയ്താൽ ശക്തി കിട്ടും, പക്ഷെ അത് ഭഗവാനെ സേവിക്കാൻ ഉപയോഗിക്കണം. അതാണ് ഈ ഒരു അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ അഹങ്കാരം, ഇത് കിട്ടിയ വഴിക്ക് ഈ വരങ്ങളൊക്കെ കിട്ടിയ വഴിക്ക് പുള്ളിക്കാരൻ മുന്നത്തെ പോലെയായി അഹങ്കാര നാശത്തിലേക്ക് വഴിക്കും. അഹങ്കാരം, ഹിരണ്യകശിപു വിചാരിച്ചു ഞാനാണ് ദൈവം, എന്നെ വധിക്കാൻ ആരും, മരണത്തെ പോലെ എനിക്ക് എന്നെ വധിക്കാൻ ആർക്കും കഴിക്കില്ല. പക്ഷേ ഭഗവാനെ ആരും മറികടക്കില്ല അല്ലെ. അങ്ങനെയുള്ള കഥകള് അത് നമ്മൾക്ക് നോക്കാം. ഇനി നമുക്ക് ഇതിന്റെ ഭാവാർത്ഥത്തിലേക്കും ആദ്യം തന്നെ കുറച്ച് അവതാരികയായിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഹിരണ്യകശിപു ഭൗതിക നേട്ടത്തിന് വേണ്ടി അനുഷ്ഠിച്ച കഠിന തപസ്സിനെ പറ്റിയും അത് പ്രപഞ്ചത്തിന് മുഴുവൻ ഉണ്ടാക്കിയ വിപത്തിനെ പറ്റിയും ഈ അധ്യായം വിവരിക്കുന്നു. പ്രപഞ്ചത്തിലെ ഏറ്റവും മുഖ്യ വ്യക്തിയായ ബ്രഹ്മാവ് പോലും അസ്വസ്ഥനാവുകയും ഹിരണ്യകശിപു എന്തിനാണ് ഈ കഠിന തപസ് അനുഷ്ഠിക്കുന്നതെന്ന് അറിയാൻ അയാളെ കാണാൻ നേരിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ആ തപസ് അനുഷ്ഠിക്കുന്ന സ്ഥലത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. ഹിരണ്യകശിപു മരണമില്ലാത്തവനാകാൻ ആഗ്രഹിച്ചു. ആരാലും തോൽപ്പിക്കപ്പെടരുതെന്നും രോഗത്താലും വാർദ്ധക്യത്താലും ആക്രമിക്കപ്പെടരുതെന്നും ഒരു ശത്രുവിനാലും ഉപദ്രവിക്കപ്പെടരുതെന്നും ആഗ്രഹിച്ചു. അപ്രകാരം പ്രപഞ്ചത്തിന്റെ പരമമായ ഭരണാധികാരിയാകണമെന്നായിരുന്നു അഭിലാഷം, ഭൗതിക ആഗ്രഹത്തിന് വേണ്ടി. ഈ അഭിലാഷത്തോടെ അയാൾ മന്ദരപർവ്വതത്തിന്റെ താഴ്വരയിൽ പ്രവേശിച്ച് തീവ്ര തപസ്സും ധ്യാനവും ആരംഭിച്ചു. ഹിരണ്യകശിപു ഈ തപസ്സിൽ വ്യാപൃതനായിരിക്കുന്നത് കണ്ട ദേവന്മാർ അവരവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങി. ശരി, അദ്ദേഹം തപസ് ചെയ്ത് നല്ലൊരു ഭാവിയിലേക്ക് വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അവര് ഭവനങ്ങളിലേക്ക് മടങ്ങി. എന്നാൽ തപസ്സിൽ മുഴുകിയിരുന്ന ഹിരണ്യകശിപിന്റെ ശിരസിൽ നിന്ന് ഒരു പ്രത്യേക തരം അഗ്നി ജ്വലിക്കുകയും അത് പക്ഷിമൃഗാദികളും ദേവന്മാരും ഉൾപ്പെടെയുള്ള പ്രപഞ്ചവാസികൾക്ക് മുഴുവൻ ഉപദ്രവം ഉണ്ടാക്കാനും തുടങ്ങി. ആ തപസ്സിന്റെ തീവ്രത കൊണ്ട് അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്ന് ഒരു പ്രത്യേക തരം അഗ്നി ജ്വലിക്കാൻ തുടങ്ങി. അത് എന്ത് ചെയ്തു? പക്ഷിമൃഗാദികളും ദേവന്മാരും ഉൾപ്പെടെയുള്ള പ്രപഞ്ചവാസികൾക്ക്, പ്രപഞ്ചത്തിലെ എല്ലാവർക്കും അത് ഉപദ്രവം ഉണ്ടാക്കാനും തുടങ്ങി. തീക്ഷ്ണമായ താപം മൂലം ഊർദ്ധ അധോലോകവാസികൾക്ക്, 14 ലോകങ്ങളിലെ വാസികൾക്ക് ജീവിതം ദുസ്സഹമായപ്പോൾ ദേവന്മാര് പിന്നെ ഒന്നും നോക്കിയില്ല. ആദ്യത്തെ ജീവാത്മാവായ ബ്രഹ്മദേവനെ സമീപിച്ച് ഈ അനാവശ്യ താപം ഇല്ലാതാക്കണമെന്ന് പ്രാർത്ഥിച്ചു. അവർക്കൊക്കെ ദുസ്സഹമായി, സഹിക്കുന്നതിലും അപ്പുറമായ താപം വന്ന് അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ അവര് നേരെ ബ്രഹ്മദേവനെ സമീപിച്ചു. ഹ്രസ്വമായ ജീവിത കാലയളവിനെ അതിജീവിച്ച് അമരത്വം നേടാനും ധ്രുവലോകം ഉൾപ്പെടെ സർവഗ്രഹങ്ങളുടെയും സർവാധിപതിയാകാനുമുള്ള ഹിരണ്യകശിപുവിന്റെ ആഗ്രഹം ദേവന്മാർ ബ്രഹ്മദേവനെ അറിയിച്ചു. അദ്ദേഹം ഇതിനു വേണ്ടിയാണ് തപസ് ചെയ്യുന്നത്. എന്തൊക്കെ വേണം? അമരത്വം നേടണം, മരിക്കാൻ സാധിക്കില്ല, ധ്രുവലോകം ഉൾപ്പെടെ സർവഗ്രഹങ്ങളുടെയും സർവാധിപതിയാകാനുള്ള, അതായത് ദേവലോകത്തേക്കാളും അതാണ് ധ്രുവലോകം അല്ലെ, അത് വരെ വേണം, അതിൻ്റെയും അധിപതിയാകണം. ഹിരണ്യകശിപുവിന്റെ തപസ്സിന്റെയും ധ്യാനത്തിന്റെയും ലക്ഷ്യം ദേവന്മാരിൽ നിന്ന് കേട്ടറിഞ്ഞ ബ്രഹ്മദേവൻ, ഭൃഗു മഹർഷി, അതുപോലെ തന്നെ ദക്ഷൻ തുടങ്ങിയ മഹത് വ്യക്തികളുടെ അകമ്പടിയോടെ ആണ്
ഭൃഗു മഹർഷി, ദക്ഷൻ തുടങ്ങിയ മഹത് വ്യക്തികളുടെ അകമ്പടിയോടെ ഹിരണ്യകശിപുവിനെ കാണാൻ പോയി. ധ്യാനത്തിലായിരുന്ന ഹിരണ്യകശിപുവിന്റെ ശിരസിൽ ബ്രഹ്മാവ് കമണ്ഡലുവിൽ നിന്ന് ജലം തെളിക്കുന്നു. അല്ലെ, ഭൃഗു മഹർഷി നമ്മൾ കേട്ടിട്ടുണ്ട്, സപ്തർഷിമാരിൽ ഒരാളാണ് ഭൃഗു മഹർഷി. അദ്ദേഹം ഏറ്റവും ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരില് പ്രമുഖനാണ്. മാനസപുത്രൻ എന്ന് വെച്ചാൽ മനസ്സിൽ നിന്ന് ഉണ്ടായ പുത്രൻ. ഭൃഗു മഹർഷിയെ എന്താണ് ഒരു കാര്യത്തിന് ഉപയോഗിച്ചു. അതായത് ത്രിമൂർത്തികളിൽ ആർക്കാണ് ശക്തി കൂടുതൽ എന്നറിയാനായിട്ട് മറ്റ് മുനിമാര് അതിന് നിയോഗിച്ചത് ഭൃഗു മഹർഷിയാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, ത്രിമൂർത്തി, അതായത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാര്, അതില് ആരാണ് കൂടുതൽ സത്വഗുണമുണ്ടെന്ന് അറിയാനായിട്ട് അവർക്കൊരു സംശയം തോന്നി. അവരത് പരീക്ഷിച്ചറിയാനായിട്ട് ഭൃഗു മഹർഷിനെയാണ് ഏർപ്പാട് ചെയ്തത്. ബ്രഹ്മാവ് അങ്ങനെ ബ്രഹ്മലോകത്തെത്തി. ബ്രഹ്മാവിനെ ആദരിക്കാതെ അവിടെ നിന്നപ്പോൾ ബ്രഹ്മാവ് കുറച്ച് കോപിച്ചു. പക്ഷെ ബ്രഹ്മാവ് എന്നിട്ട് വിചാരിച്ചു, സാരമില്ല, ഞാൻ സത്വഗുണത്തിന്റെ അല്ലെങ്കിൽ രജോ ഗുണത്തിന്റെ ഏറ്റവും ഇതല്ലേ, അപ്പൊ അതുകൊണ്ട് കോപിക്കാൻ പാടില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കോപത്തെ നിയന്ത്രിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ ചെന്നു ബ്രഹ്മാവ് ശിവന്റെ ഇരയത്തിൽ ചെന്നപ്പോ ശിവനെ അനാദരിച്ചു. അപ്പൊ ശിവനും ദേഷ്യം വന്നു. അപ്പൊ ഉടനെ പാർവതി അദ്ദേഹത്തെ ശാന്തനാക്കി. അത് കഴിഞ്ഞതിന് ശേഷം വിഷ്ണുവിന്റെ ഇരയത്ത് വന്നു. വിഷ്ണു ശയിക്കുകയായിരുന്നു. അപ്പൊ എന്ത് ചെയ്തു, നെഞ്ചത്ത് പാദം വെച്ചുകൊണ്ട് ചവിട്ടിയ പോലെ അങ്ങനെ നിന്നു. പക്ഷെ വിഷ്ണു കോപിക്കാതെ ചോദിച്ചു വിനയത്തോടെ, അങ്ങയുടെ പാദത്തിന് വല്ല എന്താണ് വേദന വന്നോ, എൻ്റെ നെഞ്ചത്ത് തട്ടിയിട്ട് വേദന വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം ഒട്ടും കോപിക്കാതെ, അപ്പൊ താഴ്മാലെ. അപ്പൊ അതുകൊണ്ട് വിഷ്ണു ആണ് കരുണ, ദയ, ക്ഷമ, വിനയം ഇതിന്റെ സത്വഗുണത്തിലുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചതിന്റെ ഒരു കഥയുണ്ട്. അതേപോലെ ദക്ഷ പ്രജാപതി, ഇവിടെ ഭൃഗു മഹർഷി, ദക്ഷൻ തുടങ്ങിയ മഹത്ത് വ്യക്തികള് അല്ലെ. ദക്ഷ പ്രജാപതിയും ബ്രഹ്മാവിന്റെ മാനസപുത്രൻ തന്നെയാണ്. പിന്നീട് ഭാര്യയാണ് പ്രസൂതി. അതേപോലെ പുത്രി സതി ആരാണെന്ന് അറിയാം നമുക്ക്, ശിവൻ വരിച്ചു. അത് കഴിഞ്ഞ് ദക്ഷ പ്രജാപതിയുടെ അഹങ്കാരം കൊണ്ട് ആത്മീയ പതനത്തിന് കാരണമായ കഥയൊക്കെ നമുക്കറിയാം. അപ്പൊ അതാണ് രണ്ടുപേരെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭൃഗു മഹർഷി ദക്ഷൻ തുടങ്ങിയ മഹത് വ്യക്തികളുടെ അകമ്പടിയോടെ ഹിരണ്യകശിപുവിനെ കാണാൻ പോയി. ബ്രഹ്മാവ് ഇവരെയും കുട്ടിയാണ് ഹിരണ്യകശിപുവിനെ കാണാൻ പോയത്. ധ്യാനത്തിലായിരുന്ന ഹിരണ്യകശിപുവിന്റെ ശിരസിൽ ബ്രഹ്മാവ് കമണ്ഡലുവിൽ നിന്ന് ജലം തളിച്ചു. അത് കഴിഞ്ഞ് അസുരന്മാരുടെ രാജാവായ ഹിരണ്യകശിപു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മദേവന്റെ മുന്നിൽ ശിരസ് നമിച്ച് അദ്ദേഹത്തിന് ആവർത്തിച്ച് സാദര പ്രണാമങ്ങളും പ്രാർത്ഥനകളും അർപ്പിച്ചു. അപ്പൊ കമണ്ഡലുവിൽ നിന്ന് ജലം തെളിച്ചപ്പോഴാണ് ആ പുറ്റിന്റെ ഇടയിൽ നിന്ന് അദ്ദേഹം മുൻകാല ശരീരം വീണ്ടെടുത്തുകൊണ്ട് പുറത്തു വന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മദേവന്റെ മുന്നിൽ ശിരസ് നമിച്ച് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, പക്ഷെ ആരുടെ കാരുണ്യത്താലാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തുന്നതെന്ന് ബ്രഹ്മാവ് തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭഗവാനെ, ഞാനിതില് അഹങ്കരിക്കാതെ എനിക്ക് ആ കഴിവ് തരണമേ എന്ന് ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെ. അപ്പൊ ബ്രഹ്മദേവന്റെ, എന്നാൽ ഈ അസുരന്മാരുടെ രാജാവായ ഹിരണ്യകശിപു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിന്റെ മുന്നിൽ ശിരസ് നമിച്ച് അദ്ദേഹത്തിന് ആവർത്തിച്ച് സാദര പ്രണാമങ്ങളും പ്രാർത്ഥനകളും അർപ്പിച്ചു. ബ്രഹ്മദേവൻ വരം നൽകാമെന്ന് സമ്മതിച്ചപ്പോൾ ഹിരണ്യകശിപു താൻ ഏതെങ്കിലും ജീവിയാൽ തുറസായ സ്ഥലത്ത് വെച്ചോ, മറവിൽ വെച്ചോ, പകലിലോ രാത്രിയിലോ, ഏതെങ്കിലും ആയുധത്താലോ, ഭൂമിയിൽ വെച്ചോ, ആകാശത്തിൽ വെച്ചോ, മനുഷ്യനാലോ, മൃഗത്താലോ, ദേവനാലോ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നതോ അല്ലാത്തതോ ആയ മറ്റേതെങ്കിലും ജീവിയാലോ വധിക്കപ്പെടരുതെന്ന വരം ആവശ്യപ്പെട്ടു. ഇതാണ് ഡിമാൻഡ്സ് കൊടുത്തത്. കൂടാതെ എന്ത് വേണം, സർവഗ്രഹങ്ങളുടെയും സർവേശ്വരത്വവും 14 ലോകത്തിന്റെയും അധീശനാവണം.
അണിമ ലിഖിമ ആദിയായ 8 യോഗസിദ്ധികളും കിട്ടണം. യോഗസിദ്ധികൾ വേണം എന്ന് പറഞ്ഞാൽ അല്ലെ, അയാൾ പ്രാർത്ഥിച്ചു. അപ്പൊ അത് 8 പടികൾ കഴിഞ്ഞാലാണ് യോഗസിദ്ധികളൊക്കെ എത്താല്ലേ. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ, അത് ഭഗവാനിലേക്ക് എത്താനുള്ള 8 പടികളാണ്. പക്ഷെ ഈ അസുരന് 8 യോഗസിദ്ധികളാണ് വേണ്ടത്. അയാൾ അതിനു വേണ്ടി പ്രാർത്ഥിച്ചു. നമുക്ക് ശ്ലോകത്തിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപോ രാജന്ന അജേയമജരാമരം ആത്മാനമപ്രതിദ്വന്ദ്വമേകരാജം ഹൃദി സദാ. ഹിരണ്യകശിപോ രാജന്ന ജേയമജരാമരം ആത്മാനമപ്രതിദ്വന്ദ്വമേകരാജം ഹൃദി സദാ. ഹരേ കൃഷ്ണ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപോ രാജന്ന ജേയമജരാമരം. ആത്മാനമപ്രതിദ്വന്ദ്വമേകരാജം ഹൃദി സദാ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപോ രാജന്ന ജേയമജം അജരാമരം. ആത്മാനം അപ്രതിദ്വന്ദ്വമേകരാജം ഹൃദി സദാ. നമുക്ക് വാക്കർത്ഥം നോക്കിയിട്ട് വായിച്ചിട്ട് നമ്മൾക്ക് ശ്ലോകം ചൊല്ലാണ്ട. ശ്രീനാരദ ഉവാച, നാരദ മുനി പറഞ്ഞു, ഹിരണ്യകശിപു രാജൻ, അല്ലയോ യുധിഷ്ഠിര രാജാവേ, അജേയം ജയിക്കാൻ കഴിയാത്ത, അജേയൻ രാജൻ, അജേയം അജര രോഗമോ വാർദ്ധക്യമോ ഇല്ലാത്ത, അജര അമരം, അത് കഴിഞ്ഞിട്ടാണ് അമരം, മരണമില്ലാത്ത, ആത്മാനം സ്വയം, അപ്രതിദ്വന്ദ്വം ശത്രുവോ എതിരാളിയോ ഇല്ലാത്തവൻ, ഏക രാജ്യം പ്രപഞ്ചത്തിന്റെ ഒരേ ഒരു രാജാവ്, ഹൃദി സദാ ആയിത്തീരാൻ ആഗ്രഹിച്ചു. എന്താണ് പറയണത്? ഹിരണ്യകശിപു എന്ന രാജൻ, അല്ലയോ യുധിഷ്ഠിര രാജാവേ, ഹിരണ്യകശിപു അജേയം ജയിക്കാൻ കഴിയാത്ത, അജര രോഗമോ വാർദ്ധക്യമോ വരാത്ത, അമരം മരണമില്ലാത്ത, ആത്മാനം സ്വയം അപ്രതിദ്വന്ദ്വം, അതാണ് അവിടെ പറയുന്നത്. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപു രാജൻ അജേയമജരാമരം ആത്മാനം അപ്രതിദ്വന്ദ്വമേകരാജം ഹൃദി സദാ. ശ്രീജമാതാജി വായിച്ചോളൂ, എന്നിട്ട് വായിപ്പിച്ചോളൂ. കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപോ രാജന്ന ജേയമജരാമരം ആത്മാനമപ്രതിദ്വന്ദ്വമേകരാജം വിധിസ്തദാ. ഹരേ കൃഷ്ണ മാതാജി. അംബികാശ്രീ ദേവദാസി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപു രാജന്ന ജേയമജരാമരം അമരം ആത്മാനമപ്രതിദ്വന്ദ്വമേകരാജം വ്യതിസതാ. ഹരേ കൃഷ്ണ മാതാജി. മാലതി ശ്യാമ ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപു രാജന്ന ജേയമജരാമരം ആത്മാനമപ്രതിദ്വന്ദ്വമേകരാജം വ്യതിസദാ. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപോ രാജന്ന ജേയമജരാമരം ആത്മാനം പ്രതിദ്വന്ദ്വമേകരാജം വിധിൽ സദാ. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപു രാജന്ന ജേയമജരാമരം ആത്മാനമപ്രതിദ്വന്ദ്വമേകരാജം വിധിൽ സദാ.
हरे कृष्ण माताजी। पंकजश्री माताजी। कृष्णमाताजी प्रणामम्। ॐ नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपो राजन्न अजेय अजारामरम् आत्मानमधिप्रतिद्वन्द्व मेघराज्यं विदिल्सदा। हरे कृष्ण माताजी प्रणामम्। राजी माताजी हरे कृष्ण। ॐ नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपो राजन्नजेयमजरामरम् आत्मानम् अप्रतिद्वन्द्वमेघराजं हृदि सदा। हरे कृष्ण माताजी। भारतीयम्मा माताजी हरे कृष्ण। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपुराजन्नजेयमजरामरम् आत्मानमप्रतिद्वन्द्वं मेघराजं व्यदिल्सदः। हरे कृष्ण। निर्मला माताजी हरे कृष्ण माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपुराजन्नजेयमजरामरम् आत्मानमप्रतिद्वन्द्वमेकराजं विदिल्सदा। हरे कृष्ण माताजी। सीतारामनन्दी माताजी हरे कृष्ण माताजी। हरे कृष्ण। ॐ नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपो राजन् अजेयमजरामरम् आत्मानप्रतिद्वन्द्वे मे एकराज्यं व्यधिष्ठते। हरे कृष्ण माताजी। तंकमणि माताजी हरे कृष्ण। हरे कृष्ण माताजी। ॐ नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपुराजन् अजेयमजरामरम् आत्मानमप्रतिद्वमेकराजं व्यतिल्सदा। हरे कृष्ण। पद्मकुमारी माताजी हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपुराजन्न अजरामरम् आत्मानमप्रतिद्वन्द्वमेकराजं व्यदिल्सदा। हरे कृष्ण माताजी। वत्सला शाजी माताजी हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपुराजन्नजेयमजरामरम् आत्मानमप्रतिद्वन्द्वमेकराजं यदिल्सदा। हरे कृष्ण माताजी। प्रसन्न कुमारी माताजी हरे हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री नारद उवाच हिरण्यकशिपुराजन्नजेयमजरामरम् आत्मानमप्रतिद्वन्द्वमेकराजं विदिल्सदा। हरे कृष्ण माताजी। वसंता माताजी हरे कृष्ण। वसंता माताजी चलिगोಳು हरे कृष्ण माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपो राजन्नजेयम् अजरामरम् अज्ञानम् आत्मानम् अप्रतिद्वन्द्वम् मेघराजं व्यतिस्ततः। हरे हरे कृष्ण। कृष्ण माताजी। हरे सुमित्रा कृष्ण माताजी। माताजी प्रणाम माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपो राजन्नजेयमजरामरम् आत्मानमभिप्रद्वन्द्वमेघराजं विदिल्सदा। हरे कृष्ण। सिंधुसिके माताजी हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपो राजन्नजेयमजरामरम् आत्मानमधिप्रदद्वन्द्वमेघराजं विधिस्तदा। हरे कृष्ण माताजी। शांता देवी माताजी हरे कृष्ण माताजी। ओम नमो हरे कृष्ण। भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपुराजन्यजेयमजरामरम् आत्मानमवृदितुन्दमेकराजं विधिस्तदा। हरे कृष्ण माताजी। हरे कृष्ण। शोभा विजय माताजी हरे कृष्ण। हरे कृष्ण। हरे ओम कृष्ण। नमो भगवते वासुदेवाय। श्रीनारद उवाच हिरण्यकशिपुराजन् अजेयम् अजरम् अमरम् आत्मान अप्रतिद्वन्द्वम् एकराज्यं हृदि सदा। हरे कृष्ण माताजी। हरे कृष्ण। उषा माताजी हरे कृष्ण माताजी। हरे कृष्ण माताजी। हरे हरे कृष्ण। कृष्ण। ओम नमो भगवते वासुदेवाय। नारद उवाच हिरण्यकशिपुराजन्नजेयमजरामरम् ആത്മനാമപ്രതിദ്വന്ദ്വമേഘരാജം വ്യതിസ്സതഃ. അതായത് ഹരേ ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण। वत्सला गोपाल माताजी
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപോ രാജൻ അജേയം അജരാമരം ആത്മാനം അപ്രദുന്ദമേകരാജം വ്യതിൽസദാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീതശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപു രാജൻ അജേയമജരാമരം ആത്മാനമപ്രതിദ്വന്ദ് മേഘരാജ്യം വ്യഥിൽസദാ. ഹരേ കൃഷ്ണ മാതാജി. അനിത ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യകശിപു രാജൻ അജരാമരം ആത്മാനമപ്രതിദ്വന്ദ് ഏകരാജ്യം വിധിൽസദാ. ഹരേ കൃഷ്ണ മാതാജി. ഗീത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഹിരണ്യകശിപുരാജൻ അജേയമജരാമരം ആത്മാനമപ്രതിദ്വന്ദ്വമേകരാജ്യം വ്യതിൽസദാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രത്ന മാതാജി. ഹരേ കൃഷ്ണ. രത്ന ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യകശിപു രാജൻ അജയമേജ അജരാമരം ആത്മനാമപ്രതിദ്വന്ദ്വമേകം രാജ്യം ദ്വദിശ്രുത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം. കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഇത് എന്ന് പറയുന്ന ഒരു ചെറിയ അധ്യായമാണ് അല്ലെ. ആകെ 38 ശ്ലോകങ്ങളാണുള്ളത്. അപ്പൊ നമുക്ക് വിവർത്തനം ഭാവാർത്ഥത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിവർത്തനം ഭാവാർത്ഥം. ശൈലപ്രഭുവാദ്. ജയ് ശൈലപ്രഭുവാദ്. നാരദ മുനി യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു, അസുരന്മാരുടെ രാജാവായ ഹിരണ്യകശിപു ആരാലും തോൽപ്പിക്കപ്പെടാത്തവനും വാർദ്ധക്യവും ക്ഷയവും ബാധിക്കാത്തവനുമായി തീരാൻ ആഗ്രഹിച്ചു. അണിമ ലഘിമ ആദിയായ യോഗ പരിപൂർണതകൾ നേടാനും മരണമില്ലാത്തവനും ബ്രഹ്മലോകം ഉൾപ്പെടെ സർവപ്രപഞ്ചങ്ങളുടെയും ഭരണാധികാരിയുമാകാൻ ആഗ്രഹിച്ചു. ഭാവാർത്ഥം. അസുരന്മാർ അനുഷ്ഠിക്കുന്ന തപശ്ചര്യകളുടെ ലക്ഷ്യങ്ങൾ ഈ വിധമാണ്. അവരെന്തിനു വേണ്ടിയാണ്? ഭൗതിക സുഖങ്ങൾക്കും താൻ വലിയവനാകണം, എല്ലാവരെയും അടക്കി വാഴാനുള്ള ആ ത്വര, അതിനു വേണ്ടിയാണ് അവര് തപസ് അനുഷ്ഠിക്കുന്നത്. ഹിരണ്യകശിപു ബ്രഹ്മദേവനിൽ നിന്നും വരം നേടിയത് ഭാവിയിൽ അദ്ദേഹത്തിന്റെ തന്നെ ധാമം പിടിച്ചെടുക്കണമെന്ന അഭിലാഷത്തോടെയായിരുന്നു. അതുപോലെ മറ്റൊരു അസുരൻ മഹാദേവനിൽ നിന്ന് വരം നേടുകയും അതേ വരത്താൽ മഹാദേവനെ തന്നെ വധിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അത് ആരാണെന്ന് ഓർമ്മയുണ്ട? ഹരേ കൃഷ്ണ. അതെ. വൃത്രാസുരൻ എന്നും പറയാം, ഭസ്മാസുരൻ എന്നും പറയാം അല്ലെ. മഹാദേവനിൽ നിന്ന് വരം നേടി അതേ വരത്താൽ മഹാദേവനെ തന്നെ വധിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അതായത് നെറുകയിൽ തൊട്ടാലും മാത്രമാണ് ഇതുവര. ഇനി അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഉടനെ ആ വരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് ആ നന്ദി മറന്നിട്ട് ശിവനെ തന്നെ അത് പരീക്ഷിക്കാനായിട്ട് ഓടി. മഹാദേവൻ തിരിച്ചോടി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഓടി. അവസാനം വിഷ്ണു മോഹിനി രൂപത്തിൽ വന്നിട്ട് അല്ലെ വൃത്രാസുരനെ അല്ലെങ്കിൽ ഭസ്മാസുരനെ വധിക്കുകയാണ് ചെയ്യണത് നടനത്തിലൂടെ. അപ്പൊ അതുപോലെയാണ് സ്വാർത്ഥ തൽപരരായ വ്യക്തികൾ ആസുരീയങ്ങളായ തപസ്സുകളാൽ വരം നേടും. അവര് തപസ് അനുഷ്ഠിച്ച അത്രയേ കഠിന തപസ് ആസുരീയങ്ങളായ തപസ്സുകളാല് വരം നേടുകയും അതേ വരത്താൽ വരദായകരെ തന്നെ വധിക്കാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നു. അപ്പൊ നന്ദി എന്നൊരു വാക്ക് അസുര സമീപൻ എന്തൊരു അസുരൻ എന്ന് നമ്മൾ ചോദിക്കാം. നമ്മളിൽ അന്വേണ്ടതല്ല. നന്ദിയില്ലാതെ കാണിക്കുന്ന പ്രവർത്തികള് നമ്മളും അസുര ഗണത്തിലേക്കാണ് പോവുക. അതേസമയം വൈഷ്ണവർ ഒരിക്കലും ഭഗവത് പദവി കാക്ഷിക്കാതെ ഭഗവാന്റെ പദവി ഞങ്ങൾക്ക് വേണമെന്ന് ഒരിക്കലും വൈഷ്ണവരെ ആഗ്രഹിക്കില്ല. അവിടുത്തെ ശാശ്വത സേവകരായി തുടരാൻ മാത്രം ആശിക്കുന്നു. പൊതുവെ അസുരന്മാർ ആവശ്യപ്പെടുന്ന സായുജ്യമുക്തിയിലൂടെ അവർക്ക് സായുജ്യം ഭഗവാനിൽ ഒന്ന് ലയിച്ചു ചേരുക. ഒരുവൻ ഭഗവാന്റെ അസ്തിത്വത്തിൽ ലയിക്കുന്നു. എന്നാൽ ഒരുവൻ ചിലപ്പോൾ ഇപ്രകാരം അദ്വൈതവാദ സിദ്ധാന്തത്തിലെ ലക്ഷ്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ പോലും
അയാൾ വീണ്ടും ഭൗതികാസ്തിത്വത്തിന്റെ ദുരിതങ്ങളിലേക്ക് പതിക്കും. അദ്വൈതം, അതായത് ഭഗവാനും ജീവാത്മാവും രണ്ടാണ് എന്ന് മനസ്സിലാക്കിയാൽ പോലും വീണ്ടും ഭൗതികാസ്തിത്വത്തിന്റെ ദുരിതങ്ങളിലേക്ക് പതിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 2. സതേപേ മന്ദരദ്രോണ്യം തപ പരമദാരുണം ഊർധബാഹുർനഭോ ദൃഷ്ടി പദാങ്കുഷ്ടാശ്രിതാവനി. സഹ അയാൾ ഹിരണ്യകശിപു തേബേ അനുഷ്ഠിച്ചു മന്ദരദ്രോണ്യം മന്ദരപർവ്വതത്തിന്റെ താഴ്വരയിൽ തപഹ തപസ് പരമമായ ദാരുണം പ്രയാസകരം. നമ്മള് ദാരുണാന്ത്യം എന്നൊക്കെ അത്രയും ബുദ്ധിമുട്ടിയിട്ട് ഒരാള് അത്രയും ശോചനീയമായ അവസ്ഥയില് അതാണ് ദാരുണം. ഊർധഹ ഉയരുക, ബാഹു കരങ്ങൾ, നഭഹ ആകാശത്തിലേക്ക്, ദൃഷ്ടി കാഴ്ച, പാദ അങ്കുഷ്ട പാദത്തിന്റെ പെരുവിരൽ കൊണ്ട്, ആശ്രിത ഊന്നി നിൽക്കുക, അവനിഹി ഭൂമി അയാൾ തപസ്സിന്റെ കാഠിന്യത്തെ കുറിച്ചാണ് ഈ ശ്ലോകത്തിലൂടെ വിവരിക്കുന്നത്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ്. ജയ ശ്രീല പ്രഭുപാദ്. ഹിരണ്യകശിപു മന്ദരപർവ്വതത്തിന്റെ താഴ്വരയിൽ കാലിന്റെ പെരുവിരൽ മാത്രം നിലത്തൂന്നി കൈകൾ മുകളിലേക്ക് ഉയർത്തി ആകാശത്തേക്ക് നോക്കി നിന്ന് തപശ്ചര്യകൾ ആരംഭിച്ചു. കാലിന്റെ പെരുവിരല് മാത്രം തന്റെ ശരീരഭാരം കൊണ്ട് നിലത്തൂന്നി കൈകൾ മുകളിലേക്ക് ഉയർത്തി ആകാശത്തേക്ക് നോക്കി നിന്ന് തപശ്ചര്യകൾ ആരംഭിച്ചു. ഈ നിലയിൽ നിന്നുള്ള തപസ് അത്യന്തം ദുഷ്കരമാണെങ്കിലും പരിപൂർണതയ്ക്ക് വേണ്ടി അയാൾ അത് സ്വീകരിച്ചു. അയാളുടെ ശരീരത്തെ തന്നെ തപിപ്പിച്ചുകൊണ്ടാണ്. ദുഷ്കരമായ നിലയിൽ എല്ലാവരും തപസ് ചെയ്യുമ്പോൾ സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയെങ്കിലും നമ്മൾക്കൊരു സമാധാനത്തോടെ സ്വസ്ഥതയോടെ, പക്ഷെ അതല്ല. എത്ര വേണമെങ്കിലും തൻ്റെ ശരീരത്തെ തപിപ്പിക്കാനും എത്ര ദുഷ്കരമായതാണെങ്കിലും തനിക്ക് ആ ലക്ഷ്യം നേടണമെന്ന് ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം തപസ് അനുഷ്ഠിച്ചു. അപ്പൊ അതുകൊണ്ട് പരിപൂർണതയ്ക്ക് വേണ്ടി എനിക്ക് കുറെ വരങ്ങൾ കിട്ടാനുണ്ട്, എല്ലാം നേടിയെടുക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി അത് ബ്രഹ്മാവിനെ വരുത്തണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി അദ്ദേഹം അത്രയധികം കഠിനമായ തപസ്സില് സ്വീകരിച്ചു. ശ്ലോകം. ജഡാധീതിഭീരജേ സംവർത്താർക്ക ഇമാംശുഭിഃ തസ്മിംസ്തപസ്തപ്യമാനേ ദേവാസ്ഥാനാനി ഭേജിരേ. ജഡാധീതിഭീരജേ സംവർത്താർക്ക ഇമാംശുഭിഃ തസ്മിംസ്തപസ്തപ്യമാനേ ദേവാസ്ഥാനാനി ഭേജിരേ. ജഡാദിഭി ശിരസിലെ മുടിയുടെ തേജസ്സാൽ രേജെ പ്രകാശിച്ചിരുന്നു. സംവർത്ത അർക്കഹ സംഹാര സമയത്തെ സൂര്യൻ ഇവ പോലെ അംശുഭിഹി കിരണങ്ങളാൽ തസ്മിൻ എപ്പോഴയാൾ തപസ്സുകൾ തപ്യമാനെ മുഴുകിയിരുന്നു. ദേവാദേവന്മാർ സ്ഥാനാനെ സ്വസ്ഥാനങ്ങളിലേക്ക് ഭേജിരെ തിരിച്ചുപോയി. അപ്പൊ ഹിരണ്യകശിപുവിന്റെ വിവർത്തനം. ശ്രീലപ്രഭുവാദ്. ജയ് ശ്രീലപ്രഭുവാദ്. ഹിരണ്യകശിപുവിന്റെ ശിരസിലെ മുടിയിൽ നിന്ന് സംഹാര സൂര്യന്റെ കിരണങ്ങൾ കണക്ക്, നല്ല പ്രഭാത സൂര്യനല്ല, ഉച്ചസ്ഥായില് നിൽക്കുന്ന ആ സൂര്യന്റെ സംഹാര സൂര്യൻ, നമുക്ക് കണ്ണുകൊണ്ടൊന്നും നോക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ, ആ സംഹാര സൂര്യന്റെ കിരണങ്ങൾ കണക്ക് ഉജ്ജ്വലവും ദുസ്സഹവുമായൊരു തീഷ്ണ തേജസ് ഉത്ഭവിച്ചു. അത്രയ്ക്ക് തീവ്രമായ തപസ് കൊണ്ട അന്യഗ്രഹങ്ങൾ തോറും അലഞ്ഞ് സഞ്ചരിക്കുകയായിരുന്ന ദേവന്മാർ അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങി. അതായത് ദേവന്മാരെപ്പോഴും അന്യഗ്രഹങ്ങളിലെ ശുദ്ധഭക്തന്മാര് എവിടെയുണ്ടോ അല്ലെങ്കിൽ അവരുടെ ഭക്തിയോടുകൂടി ആരെങ്കിലും അനുഗ്രഹങ്ങൾ ചോദിക്കുന്നുണ്ടോ അതിനനുസരിച്ച് അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അന്യഗ്രഹങ്ങൾ തോറും അലഞ്ഞ് സഞ്ചരിക്കുകയായിരുന്ന ദേവന്മാർ അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങി. അവർക്ക് ആ ലോകത്തൊന്നും ഗ്രഹങ്ങളിലൊന്നും നിൽക്കാൻ സാധിക്കാണ്ടായപ്പോ അവര് ദേവലോകത്തേക്ക് മടങ്ങിപ്പോയി. ഇവിടെ ഒന്നും നടക്കാനോ ഭക്തരെ കാണാനോ
അനുഗ്രഹങ്ങൾ കൊടുക്കാനോ ഒന്നും തങ്ങളുടെ ആ കർമ്മം നടത്താൻ സാധിക്കാതെ അവര് എന്ത് ചെയ്തു, സ്വസ്ഥാനങ്ങളിലേക്ക് അവര് പോയി. ദേവലോകത്ത് പിന്നെ അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവിടേക്ക് മടങ്ങി. ശ്ലോകം 4. തസ്യ മൂർധന സമോദ്ഭൂത സാധുമോഗ്നിസ്തഭോ മയ തിര്യങ്കുർധമധോ ലോകാൻ പ്രാതപത് വിശ്വഗീരിത. തസ്യ അയാളുടെ മൂർധന ശിരസിൽ നിന്ന് സമുദ്ഭൂത ഉൽപാദിപ്പിക്കപ്പെട്ടു സധൂമഹ പുകയോടുകൂടി അഗ്നി തപമയ കഠിന തപസ് മൂലം തീര്യക്ക് വശങ്ങളിലേക്ക് ഊർധ്വം മുകളിലേക്ക് അധഹ താഴേക്ക് ലോകാൻ എല്ലാ ഗ്രഹങ്ങളും പ്രാതപ തപിപ്പിച്ചു വിശ്വക്ക് എല്ലായിടത്തും ഈരിത വ്യാപിക്കുക എല്ലാ ലോകത്തേക്കും മുകളിലേക്കും ഊർധ്വലോകങ്ങളിലേക്കും അധോലോകങ്ങളിലേക്കും എല്ലാ വശങ്ങളിലേക്കും എല്ലാ ഗ്രഹങ്ങളും തപിപ്പിച്ചു. വിശ്വക്ക് എല്ലായിടത്തും ഈരിത വ്യാപിച്ചു. അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്ന് വന്ന ആ ഘോരമായ സൂര്യന്റെ അഗ്നി ചൂട് അതെല്ലായിടത്തും വ്യാപിച്ചു എന്നാണ് പറയുന്നത്. വിവർത്തനം ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. ഹിരണ്യകശിപുവിന്റെ തപസ്സിന്റെ കാഠിന്യ നിമിത്തം അയാളുടെ ശിരസിൽ നിന്ന് അഗ്നി ഉത്ഭവിക്കുകയും ആ അഗ്നിയും പുകയും മുഴുവൻ ആകാശത്തിലും ഊർധ്വ അധോലോകങ്ങളിലും വ്യാപിച്ച് അവയെ അത്യന്തം തപിപ്പിച്ചു. എന്താണ് പറയുന്നത്? ഭയങ്കര ചൂട് എല്ലായിടത്തും അനുഭവപ്പെട്ടു. അപ്പൊ അത് കൂടുതൽ അദ്ദേഹത്തിന്റെ തപസ്സിനെ കുറിച്ചാണ്. അപ്പൊ ആ കൂടുതൽ ഭാവാർത്ഥമൊന്നും ശ്രീല പ്രഭുപാദ് തരുന്നില്ല. ശ്ലോകം 5. ചുക്ഷുഭർന്യുദ്യനന്ദ സദ്ദീപാസ്ദൃശ്ച ജലാഭൂ നിബേദു സംഗ്രഹാസ്താര ജജ്വലുശ്ചാദിശോ ദശ. ചുക്ഷുഭുഹു പ്രക്ഷുബ്ധമായി നദി ഉദന്വന്ത നദികളും സമുദ്രങ്ങളും സദ്ദീപാദൃശ്ചാജല സദ്ദീപ ദ്വീപുകളോടുകൂടി അദ്രി പർവ്വതങ്ങളും ചചാല വിറകൊണ്ടു ഭൂഭൂഗോളത്തിന്റെ ഉപരിതലം നിബേദു നിബദിച്ചു സഗ്രഹ ഗ്രഹങ്ങളോടുകൂടി താര നക്ഷത്രങ്ങൾ ജ്വലിച്ചു ദിശ ദശ 10 ദിക്കുകൾ എല്ലായിടത്തും ആ തപസ്സിന്റെ കാഠിന്യം വന്നു എന്നാണ് പറയുന്നത്. വിവർത്തനം ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. ഹിരണ്യകശിപുവിന്റെ കഠിന തപസ്സിന്റെ ശക്തി മൂലം നദികളും സമുദ്രങ്ങളും പ്രക്ഷുബ്ധമായി ഇളകിമറിയുകയും പർവ്വതനിരകളും ദ്വീപുകളും ഉൾപ്പെടെ ഭൂമിയാകെ വിറകൊള്ളുകയും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും താഴേക്ക് പതിക്കുകയും ചെയ്തു. എല്ലാ ദിക്കുകളും കത്തിജ്വലിച്ചു. അത്രയും കഠിന തപസ്സോടുകൂടി അദ്ദേഹം തപസ് ചെയ്യുന്ന അതിന്റെ പ്രഭാവം ആണ് അന്തരീക്ഷത്തിൽ ഇങ്ങനെ കണ്ടു തുടങ്ങി. ആ കഠിന തപസ്സിന്റെ ശക്തി മൂലം നദികളും സമുദ്രങ്ങളും എല്ലാം പ്രക്ഷുബ്ധമായി ഇളകിമറിയാൻ തുടങ്ങി. പർവ്വതനിരകളും ദ്വീപുകളും ഉൾപ്പെടെ എല്ലാം ഭൂമിയാകെ വിറകൊള്ളുകയും ഭൂമിദേവിക്ക് തന്നെ വിറയൽ വരുന്നു. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും താഴേക്ക് പതിക്കുകയും ചെയ്തു. എല്ലാ ദിക്കുകളും കത്തിജ്വലിച്ചു. അപ്പൊ അത്ര ഉഗ്രമായ തപസ്സിനെ കുറിച്ചാണ് ഇവിടെ ശ്ലോകങ്ങളിലൂടെ 5 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ശ്ലോകം 6 നോക്കാം നമുക്ക്. തേന തപ്താദിവം ത്യുക്താ ബ്രഹ്മലോകം യയൂസുര ധാത്രേ വിജ്ഞാപയാമാസുർദേവദേവ ജഗത്പദേ ദൈത്യേന്ദ്ര തപസാ തപ്താ ദിവി സ്ഥാതും ന ശക്നോമാ. എന്താണ്? ദേവന്മാര് എന്ത് ചെയ്തു? ദേവന്മാര് ബ്രഹ്മാവിന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. തേന അതിനാൽ തപ്ത ദഹിപ്പിച്ചു ദിവം ഉന്നത ലോകങ്ങളിലെ അവരുടെ വാസഗ്രഹങ്ങളൊക്കെ അവിടെയൊക്കെ ചൂട് കൊണ്ട് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയെ ത്യുക്ത അവിടെ നിന്ന് ഉപേക്ഷിച്ച് ബ്രഹ്മലോകം യയുഹു പോയി സുരാ ദേവന്മാർ ധാത്രേ സ്രഷ്ടാവ് വിജ്ഞാപയാം ആസുഹു സമർപ്പിച്ചു ദേവദേവ അല്ലയോ ദേവന്മാരുടെ മുഖ്യ അവര് ലീഡർ അതായത് ബ്രഹ്മദേവനെ വിളിക്കാണ്. ജഗത്പതി ദൈത്യ ഇന്ദ്ര തപസ അസുരന്മാരുടെ രാജാവായ ഹിരണ്യകശിപുവിന്റെ തപസ്സിനാൽ തപ്ത ദഹിപ്പിച്ചു. ദിവി സ്വർഗീയ ഗ്രഹങ്ങളിൽ സ്ഥാതും തങ്ങാൻ ഇല്ല സക്നുമ ഞങ്ങൾക്ക് കഴിയുകയില്ല.
വിവർത്തനം ശ്രീല പ്രഭുപാദ് ജയ് ശ്രീല പ്രഭുപാദ്. ഹിരണ്യകശിപുവിന്റെ കഠിന തപസ്സിനാൽ ചൂടുകൊണ്ട് പീഡിതരായ ദേവന്മാർ അവർ വസിച്ചിരുന്ന ഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് ബ്രഹ്മലോകത്തേക്ക് പോയി. അവര് സങ്കടം ബോധിപ്പിക്കാനായിട്ട് തങ്ങളുടെ നേതാവായ ബ്രഹ്മാവിനെ പോയി കണ്ട് സങ്കടം ഉണർത്തിക്കാനായിട്ട് പോയി. അവിടെ അവർ സ്രഷ്ടാവിനെ ഇപ്രകാരം അറിയിച്ചു, സൃഷ്ടി നടത്തുന്ന സൃഷ്ടാവിനെ ഇപ്രകാരം അറിയിച്ചു: അല്ലയോ ദേവദേവ ജഗത്പദേ, ഹിരണ്യകശിപുവിന്റെ കഠിന തപസ്സിന്റെ ഫലമായി അയാളുടെ ശിരസിൽ നിന്ന് ഉത്ഭവിക്കുന്ന അഗ്നിയാൽ അത്യന്തം പീഡിതരായ ഞങ്ങളുടെ ഗ്രഹങ്ങളിൽ വസിക്കാൻ കഴിയാതെ അങ്ങയുടെ സവിധത്തിലേക്ക് വന്നിരിക്കുന്നു. ഞങ്ങൾക്കൊന്നും താമസിക്കാൻ പറ്റാത്ത അത്ര വലിയൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അങ്ങ് ഇതൊന്നും അറിയുന്നില്ലേ? ഞങ്ങളെ രക്ഷിക്കാൻ ഇനി ആരാണുള്ളത്? ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അങ്ങ് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മദേവനെ ആണ് തപസ്സില് ഉപാസിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അവരെല്ലാവരും അവിടേക്ക് എത്തി. ശ്ലോകം 7. തസ്യ ചോപശമം ഭൂമൻ വിദേഹി യതി മന്യസേ ലോകാനായവന്നക്ഷന്തി ബലിഹാരാസ്തവാഭിഭുഃ. തസ്യ ഇതിന്റെ തീർച്ചയായും ഉപശമം ശമിപ്പിക്കൽ ഭൂമൻ അല്ലയോ മഹാത്മൻ വിദേഹി ദയവായി നിർവഹിച്ചാലും ഈ തപസ്സൊന്ന് അവസാനിപ്പിച്ച് അവനിൽ പ്രസാദിച്ചാലും യതി മന്യസേ അങ്ങ് ചിന്തിക്കുന്നുവെങ്കിൽ ലോകാഹ വിവിധ ഗ്രഹങ്ങളിൽ വസിക്കുന്നവർ ഇല്ല യാവത് തുടരുന്നിടത്തോളം നശ്യന്തി നഷ്ടപ്പെടും ബലിഹാര ആരാധിക്കുന്ന തവ അങ്ങയുടെ അഭിഭു പ്രപഞ്ചമുഖ്യൻ അങ്ങനെയാണ് അവൻ തപസ്സില് പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയുന്ന വിവർത്തനം കൊണ്ട് മാത്രമാണ് ശ്രീല പ്രഭുപാദ് ഓരോ ശ്ലോകങ്ങളും. അതുകൊണ്ടാണ് ഈ അധ്യായം 38 ശ്ലോകങ്ങൾ കൊണ്ട് ചെറിയ അധ്യായമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് അസുരന്റെ ഗുണഗണങ്ങളെ പറയാനായിട്ടൊന്നും ഇല്ലല്ലോ അവര് ആ അസുരൻ എന്തിനു വേണ്ടിയാണ്? ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയാണ് ഇത്ര കഠിന ഘോര തപസ് അനുഷ്ഠിക്കുന്നത്. വിവർത്തനം: അല്ലയോ മഹാത്മാവേ പ്രപഞ്ചമുഖ്യ, അങ്ങേക്ക് ശരിയാണെന്ന് തോന്നുന്ന പക്ഷം അവർക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല, ഇന്നത് ചെയ്തേ പറ്റൂ എന്ന് പറയണില്ല. അങ്ങേക്ക് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അങ്ങേക്ക് ശരിയാണെന്ന് തോന്നുന്ന പക്ഷം എല്ലാം നശിപ്പിക്കാൻ ഉദ്ദേശിച്ച് നടത്തുന്ന ഈ ഉപദ്രവങ്ങൾ അങ്ങയുടെ വിനീതരായ പ്രജകളെല്ലാം സംഹരിക്കപ്പെടുന്നതിന് മുമ്പ് ദയവായി അവസാനിപ്പിച്ചാലും. അങ്ങ് അവരുടെ പിതാവാണ്, അതേസമയം പ്രപിതാമഹനാണ് ഭഗവാൻ. അപ്പൊ പിതാവായ അങ്ങ് ഈ സൃഷ്ടിയുടെ പിതാവായതുകൊണ്ട് അങ്ങയുടെ വിനീതരായ പ്രജകളെല്ലാം സംഹരിക്കപ്പെടുന്നതിന് മുമ്പ് ദയവായി ഈ ഒരു കഠിന തപസ് ഏതാണെന്നും എന്ന് ചോദിച്ച് അങ്ങേക്ക് അത് ശരിയാണെന്ന് തോന്നുന്ന പക്ഷം, അതാണ് വിനീതമായി വേണം നമ്മളെക്കാൾ മുതിർന്നവര് അല്ലെ ദേവന്മാരുടെ എല്ലാം നേതാവാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ചെന്ന് കണ്ട് വിനീതമായി ശിഷ്യന്മാരെ പോലെ വിനീതമായിട്ട് പറയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെയെല്ലാം ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അങ്ങേക്ക് ശരിയാണെന്ന് തോന്നുന്ന പക്ഷം ഈ ഉപദ്രവങ്ങൾ അങ്ങയുടെ വിനീതരായ പ്രജകളെല്ലാം സംഹരിക്കപ്പെടുന്ന അവരെല്ലാം നശിക്കപ്പെടും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് ദയവായി അവസാനിപ്പിച്ചാലും. ഞങ്ങൾക്ക് പിന്നെ അമരത്വം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷെ കാലാവധി ഉണ്ട്. എന്നാലും സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും താങ്ങാൻ സാധിക്കില്ല, അതിനു മുമ്പ് ദയവായി അവസാനിപ്പിച്ചാലും. ശ്ലോകം 8. തസ്യായം കില സങ്കൽപ്പാശാരദോ ദുശ്ചരന്തപഃ ശ്രൂയതാം കിം ന വിദിസ്തം വിദിസ്തം അധാപി നിവേദിതഃ. തസ്യായം കില സങ്കൽപ്പശാരദോ ദുശ്ചരന്തപഃ ശ്രൂയതാം കിം ന വിദ്യുതസ്തദാഭി നിവേദിതഃ. തസ്യ അയാളുടെ അയം ഇത് കില നിശ്ചയം അയം സങ്കൽപ്പഃ ദൃഢനിശ്ചയം ചരത നിർവഹിക്കുന്നവൻ ദുശ്ശരം വളരെ വിഷമകരം തപഃ തപസ് ശ്രൂയതാം കേൾക്കുക കിം എന്ത് ന ഇല്ല വിദിതഃ അറിയപ്പെടുക തവ അങ്ങയുടെ അധാപി എന്നിട്ടും നിവേദിതം സമർപ്പിച്ചു. വിവർത്തനം ശ്രീല പ്രഭുപാദ് ജയ് ശ്രീല പ്രഭുപാദ്. ഹിരണ്യകശിപു അത്യന്തം ഘോരമായൊരു തപസ് അനുഷ്ഠിക്കുന്നു. അയാളുടെ പദ്ധതി അങ്ങേക്ക് അറിയാത്തതല്ലെങ്കിലും അങ്ങിതൊക്കെ അറിഞ്ഞ് എന്താണ് അദ്ദേഹത്തിന്റെ
മനസ്സിലുള്ളത് എന്നൊക്കെ അറിയും. അപ്പൊ ദയവായി കേട്ടാലും അവിടെ ചെന്ന് അയാളുടെ പദ്ധതി എന്താണെന്ന് പരമാത്മാവിന് മാത്രമാണ് ശരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ബ്രഹ്മാവ് പോയി ചോദിച്ച് ദയവായി കേട്ടാലും അതൊന്ന് കേട്ട് അതിന് പരിഹാരം കൊടുക്കാൻ അല്ലെ അനുഗ്രഹം കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് ദയവായി ഒന്ന് പോയി കേൾക്കേണ്ടതാണ് എന്നാണ് വിനീതമായിട്ട് അവര് പറയുന്നത്. ശ്ലോകം 9-10. സൃഷ്ട്വാ ചരാചരമിദം തപോയോഗ സമാധിന അധ്യാസ്തേ സർവദിഷ്ണേഭ്യ പരമേഷ്ടി നിജാസനം തദഹം വർദ്ധമാനേന തപോയോഗ സമാധിന കാലാത്മനോശ്ച നിത്യത്യാത് സാധയിഷ്വേ തദാത്മനഃ. സൃഷ്ടിക്കുക, ചരിക്കുന്ന, അചരം ചലിക്കാത്ത, ഇത് തപഹ തപസ്സിന്റെ, യോഗത്തിന്റെ, സമാധിന ധ്യാനാനുഷ്ഠാനത്തിന്റെയും, അധ്യാസ്തെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന, സർവദിഷ്ണേഭ്യ സ്വർഗീയ ഗ്രഹങ്ങൾ ഉൾപ്പെടെ എല്ലാ ഗ്രഹങ്ങളിലും, പരമേഷ്ഠി ബ്രഹ്മദേവൻ, നിജ ആസനം സ്വസിംഹാസനം, തത് ആയതിനാൽ അഹം ഞാൻ, വർദ്ധമാനേന വർദ്ധിപ്പിക്കുന്നതിലൂടെ, തപഹ തപസ്, യോഗസിദ്ധികൾ, സമാധിന ധ്യാനവും, കാല സമയത്തിന്റെ, ആത്മനോഹി ആത്മാവിന്റെയും, നിത്യമായതിൽ നിന്ന്, സാധയിഷ്യേ നേടാം, തഥാ അത്രയധികം, ആത്മനഃ ആത്മാവിനെ. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദ്. ജയ് ശിലപ്രഭുപാദ്. ഈ പ്രപഞ്ചത്തിലെ പരമോന്നത വ്യക്തിയായ ബ്രഹ്മദേവന് അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ട പദവി ലഭ്യമായത് കഠിന തപസ്സുകൾ, യോഗം, സമാധി എന്നിവയുടെ ഫലമാണ് അല്ലെ. കുറെ കോടിക്കണക്കിന് വത്സരം അവിടെ ഇരുന്ന് വിഷ്ണുവിന്റെ ആ താമരത്തണ്ടിൽ നിന്ന് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി നോക്കി, എന്താണ് ഞാൻ, എവിടെയാണ്, എന്താണ് എൻ്റെ ലക്ഷ്യം, എവിടെയാണ് എത്തേണ്ടത്, അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അവസാനം തപ അങ്ങനെ ഒരു ശബ്ദം കേട്ടപ്പോ ബ്രഹ്മദേവൻ അവിടെ ഇരുന്ന് ആ താമരയിലിരുന്ന് തപസ് ചെയ്തിട്ടാണ് ഈ ഉത്കൃഷ്ട പദവി, ബ്രഹ്മാവിന്റെ ഉത്കൃഷ്ട പദവി ലഭ്യമായത്. കഠിന തപസ്സുകൾ, യോഗം, സമാധി എന്നിവയുടെ ഫലമായാണ് ബ്രഹ്മദേവന്റെ പദവി ലഭിച്ചത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പരിണത ഫലമായി പ്രപഞ്ച സൃഷ്ടിക്ക് ശേഷം അദ്ദേഹം ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ആരാധ്യാർഹനായ ദേവനായി തീർന്നു. അദ്ദേഹം ആരെയാണ് പ്രാർത്ഥിച്ചിരുന്നത്? ഭഗവാനെയാണ് അല്ലെ പ്രാർത്ഥിച്ചത്. അതുപോലെ ജ്ഞാനവും കാലവും ശാശ്വതമാകിയാൽ അത്തരം തപസ്സും യോഗവും ധ്യാനവും അനേകം ജന്മങ്ങൾ അനുഷ്ഠിച്ച ബ്രഹ്മാവിന്റെ പദവിയിലെത്തും. അത് വിചാരിച്ചാണ് ആര് പ്രാർത്ഥിക്കണത്? ഈ ഹിരണ്യകശിപു. അപ്പൊ ബ്രഹ്മാവിന്റെ പദവിയിലെത്തണം എന്നുള്ളത്. അപ്പൊ ബ്രഹ്മാവിന്റെ പദവി മൂപ്പർക്ക് നേടിയെടുക്കണം. ഭാവാർത്ഥം ശിലപ്രഭാത്. ജയ് ശിലപ്രഭാത്. ബ്രഹ്മാവിന്റെ പദവി കൈവശപ്പെടുത്തുക എന്നതായിരുന്നു ഹിരണ്യകശിപിന്റെ ദൃഢനിശ്ചയം. പക്ഷെ അത് അസാധ്യമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ബ്രഹ്മാവിന് വളരെ വളരെ സുദീർഘമായ ആയുഷ്കാലമുണ്ട്. ബ്രഹ്മാവിന്റെ പദവി നേരിടാന്ന് വെച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെ. ബ്രഹ്മാവിന്റെ പദവി കൈവശപ്പെടുത്തുക എന്നതായിരുന്നു ഹിരണ്യകശിപുവിന്റെ ദൃഢനിശ്ചയം. പക്ഷെ അത് അസാധ്യമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ബ്രഹ്മാവിന് വളരെ വളരെ സുദീർഘമായ ആയുഷ്കാലമുണ്ട്. ഭഗവത്ഗീത 8:17 സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ സഹസ്രയുഗ പര്യന്തം അഹർഭയത് ബ്രഹ്മണോ വിദുഹു അല്ലെ. സത്യസ്ത്രേതാപര ആ കൽപ്പം വരെയാണ്, കൽപ്പമാണ് ബ്രഹ്മാവിന്റെ അല്ലെ. സഹസ്രയുഗ പര്യന്തം തേഹോരാത്ര വിഭോജനാഹ എന്നാണ് പറയുന്നത്.
അപ്പൊ സഹസ്രയുഗ പര്യന്തം 1000 യുഗങ്ങൾ ബ്രഹ്മാവിന്റെ ഒരു പകലിന് തുല്യമാണ്. ബ്രഹ്മാവിന്റെ ആയുഷ്കാലം അത്യന്തം സുദീർഘമാണ്. അതിനാൽ ഹിരണ്യകശിപുവിന് ആ പദവി ലഭിക്കുക തികച്ചും അസാധ്യമായിരുന്നു. എന്നിരുന്നാലും ആത്മാവും കാലവും നിത്യമാകയാൽ ആ പദവി സ്വായത്തമാക്കാൻ ഈ ജന്മം കഴിഞ്ഞില്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ അതിന് കഴിഞ്ഞേക്കുമെന്ന പ്രതീക്ഷയിൽ ജന്മങ്ങൾ തോറും തപശ്ചര്യകൾ തുടരാനായിരുന്നു അയാളുടെ തീരുമാനം. അപ്പൊ അതിനനുസരിച്ച് മരണത്തെ വഞ്ചിച്ച് കുറേ കാലം അങ്ങനെ തപസ് ചെയ്തുകൊണ്ട് എവിടെ എത്തണം? ബ്രഹ്മാവിന്റെ പദവി, ആ ബ്രഹ്മാവിന്റെ ആയുസ് നേടിയെടുക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫലം. അപ്പൊ 4 യുഗങ്ങള്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതിനാണ് കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ദൈർഘ്യമാണ് ബ്രഹ്മാവിന് ഉള്ളത് അല്ലെ, അയാളുടെ തീരുമാനം. ശ്ലോകം 11 നോക്കാം നമുക്ക്. അന്യതേദം വിദാസ്യേഹം യഥാപൂർവം ഓജസ കിമന്യേ കാലനിർധൂതേ കൽപ്പാന്തേ വൈഷ്ണവാദിഭി. അന്യഥാ നേരെ വിപരീതം ഇതം ഈ പ്രപഞ്ച വിധാസ്യേ ഉണ്ടാക്കും. അഹം ഞാൻ അയഥ അനുചിതമായ പൂർവം മുമ്പ് ഓജസ തന്റെ തപശക്തി കൊണ്ട് കിം എന്തു ഗുണം അന്യേഹി മറ്റുള്ളവയ്ക്കൊപ്പം കാലനിർയുധൂതേ കാലത്താൽ നശിക്കുന്ന കൽപ്പ അന്തേ യുഗാന്ത്യത്തിൽ വൈഷ്ണവ ആദിബി ധ്രുവലോകമോ വൈകുണ്ഠലോകമോ തുടങ്ങിയ പോലുള്ള ലോകങ്ങൾക്കൊപ്പം. വിവർത്തനം ഭാവാർത്ഥം ശല്യപ്രഭാത് ജയശല്യപ്രഭാത്. എന്റെ കഠിനമായ തപശ്ചര്യകളുടെ ശക്തിയാൽ പുണ്യപാപ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഞാൻ വിപരീതമാക്കും. ലോകത്തിലെ എല്ലാ വ്യവസ്ഥാപിത സമ്പ്രദായങ്ങളും ഞാൻ കീഴ്മേൽ മറിക്കും. ധ്രുവലോകത്തിന് പോലും കൽപ്പാന്തത്തിൽ വിനാശമുണ്ട്. അതിനാൽ അതുകൊണ്ടുള്ള ഉപയോഗം എന്ത്? ഞാൻ ബ്രഹ്മപദവിയിൽ തുടരാൻ ശ്രമിക്കും. ധ്രുവലോകത്തിന് പോലും കഴിയുമ്പോൾ അത് നശിക്കും. അതുകൊണ്ടാണ് ബ്രഹ്മപദവിയിൽ തുടരാനായിട്ട് ശ്രമിക്കും എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് അദ്ദേഹം ഈ ഘോര തപസ് നടക്കണം. ഭാവാർത്ഥം നോക്കാം നമുക്ക്. ഹിരണ്യകശിപുവിന്റെ ആസുരീയ ദൃഢനിശ്ചയത്തെക്കുറിച്ച് ബ്രഹ്മാവിനോട് വിശദീകരിക്കുന്ന ദേവന്മാർ അയാൾ ലോകത്തിലെ വ്യവസ്ഥാപിത തത്വങ്ങളെല്ലാം കീഴ്മേൽ മറിക്കാൻ ശ്രമിക്കുന്നതായും അദ്ദേഹത്തെ അറിയിച്ചു. കഠിനമായ തപസ്യകൾക്ക് ശേഷം ഈ ലോകത്തിലെ ജനങ്ങൾ സ്വർഗലോകത്തിലേക്ക് ഉയർത്തപ്പെടും. എന്നാൽ ആഗ്രഹങ്ങളിലും ദേവന്മാരുടെ നയതന്ത്ര വികാരങ്ങൾ നിമിത്തം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കണമെന്ന് ഹിരണ്യകശിപു ആഗ്രഹിച്ചു. ഈ പ്രപഞ്ചത്തിൽ അപ്പൊ സ്വർഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും. എന്നാൽ ആഗ്രഹങ്ങളിലും ദേവന്മാരുടെ നയതന്ത്ര വികാരങ്ങൾ നിമിത്തം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കണമെന്ന് ഹിരണ്യകശിപു ആഗ്രഹിച്ചു. ഈ പ്രപഞ്ചത്തിൽ ഭൗതിക ഇടപാടുകൾ നിമിത്തം ദുഃഖം സഹിച്ചവർ സ്വർഗീയ ഗ്രഹങ്ങളിലും അതേ കാരണത്താൽ ദുഃഖം സഹിക്കണമെന്ന് അവൻ കാംക്ഷിച്ചു. തീർച്ചയായും അത്തരം ഉപദ്രവങ്ങൾ എല്ലായിടത്തും ഉണ്ടാക്കാൻ അവൻ അഭിലഷിച്ചു. അപ്പൊ മുമ്പ് നേതാവായി കഴിഞ്ഞാല് അവരും ദേവന്മാരും അങ്ങനെ സുഖിക്കൊന്നും വേണ്ട. ഈ പ്രപഞ്ചക്രമം സ്മരണാതീത കാലം മുതലേ സ്ഥാപിച്ചിട്ടുള്ളതായതിനാൽ ഇതെങ്ങനെ സാധ്യമാകുമെന്ന് ഒരുവൻ ചോദിച്ചേക്കാം. എല്ലാം തൻ്റെ തപശക്തി കൊണ്ട് സാധ്യമാകുമെന്ന് അഭിമാനത്തോടെ പ്രഖ്യാപിക്കുക ഹിരണ്യകശിപു ആഗ്രഹിച്ചു. അതായത് വിഷ്ണു എന്നുള്ള തൻ്റെ എതിരാളിയാണ്. അങ്ങനെ ഒരാളെ താൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരു നിയന്ത്രക ശക്തി ഉണ്ടെന്ന് താൻ ആഗ്രഹിക്കുന്നില്ല. അത് തന്നെ മറന്നു കളഞ്ഞു. വിഷ്ണുവിനെ മറന്നു കളഞ്ഞു. ഈ പ്രപഞ്ചക്രമം സ്മരണാതീത കാലം മുതൽ സ്ഥാപിച്ചിട്ടുള്ളതിനാൽ ഇതെങ്ങനെ സാധ്യമെന്ന് നമ്മൾ ചോദിക്കാം. പക്ഷേ തന്നെ കൊണ്ടെല്ലാം സാധിക്കും, തൻ്റെ തപശക്തി കൊണ്ട് സാധ്യമാകുമെന്ന് അഭിമാനത്തോടെ അഹങ്കാരത്തോടെ പ്രഖ്യാപിക്കാൻ ഹിരണ്യകശിപു ആഗ്രഹിച്ചു. വൈഷ്ണവരുടെ സ്ഥിതി അരക്ഷിതമാക്കാൻ പോലും അവൻ ഇച്ഛിച്ചു. ആസുരികങ്ങളായ ദൃഢനിശ്ചയങ്ങളുടെ ചില ലക്ഷണങ്ങളാണ് ഇതെല്ലാം. ആസുരിക ശക്തിയിലെ ആസുരിക നിശ്ചയങ്ങളാണ് ഇവിടെ പറയുന്നത്. അതായത് ബ്രഹ്മാവ് ഇവരെ കൊണ്ട് തൻ്റെ ഭക്തന്റെ തപസ് കാണാൻ വേണ്ടി വന്നപ്പോൾ ഉള്ള അവസ്ഥയെ കുറിച്ചാണ് നമ്മൾക്ക് 11 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. നാളത്തെ ഒരു പ്രാധാന്യം പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഇന്നത്തെ ഈ ക്ലാസ് നമുക്ക് നോക്കാം അല്ലേ. ഹരേ കൃഷ്ണ. നാളത്തെ പ്രത്യേകത എന്താണ്? ഹരേ കൃഷ്ണ. ഏകാദശി.
ഏകാദശി മാതാജി. ഏകാദശി അല്ലേ? അപ്പൊ ഏകാദശി ഇന്ന് അല്ലേ മാതാജി? ഇന്നൊരു 5 മിനിറ്റ് നമുക്ക് ആ ഏകാദശിയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അപ്പൊ നാളെ അതേ പ്രാധാന്യത്തോടു കൂടി നമുക്ക് ഏകാദശി അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. അതായത് നമ്മളുടെ ശയന ഏകാദശിയാണ് അല്ലെ? ശയന ഏകാദശി എന്നാണ് പറയുക. ശയന ഏകാദശി നമ്മുടെ ഭക്തിവേദാന്ത കലണ്ടർ അനുസരിച്ച് ശയന ഏകാദശി ആഷാഢ ശുക്ല ഏകാദശി ദിവസമാണ് അത് ആചരിക്കുന്നത്. ഈ ദിവസം മുതലാണ് ചാതുർമാസ്യം ആരംഭിക്കുന്നത്. ഗൗഡീയ വൈഷ്ണവ പാരമ്പര്യത്തിലും BBT പ്രസിദ്ധീകരണങ്ങളും ഒക്കെ ഈ ഏകാദശിയുടെ പ്രാധാന്യം പ്രത്യേകമായി വിവരിക്കപ്പെടുന്നുണ്ട്. പ്രധാന മഹാത്മ്യം: ഈ ദിവസം ശ്രീ വിഷ്ണു യോഗനിദ്രയിൽ പ്രവേശിക്കുന്നു എന്ന് പുരാണങ്ങൾ വിവരിക്കുന്നു. യോഗനിദ്രയിൽ വിഷ്ണു പ്രവേശിക്കുന്നതാണ് എന്ന ദിവസമാണ്. ഇതോടെയാണ് 4 മാസത്തെ ഹരേ കൃഷ്ണ 4 മാസത്തെ ചാതുർമാസ വ്രതം ആരംഭിക്കുന്നത്. ഈ ഏകാദശി നമ്മള് ഭക്തിയോടെ ആചരിക്കുന്നവർക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് കിട്ടുക? പാപം ക്ഷയിക്കും. നമ്മുടെ സഞ്ചിതമായ പാപങ്ങളും പേറിക്കൊണ്ടാണ് നമ്മൾ ഈ ലോകത്തേക്ക് വന്നിരിക്കുന്നത്. ആ പാപത്തിന് ക്ഷയം വരും. ഭഗവത് ഭക്തിയിൽ നമുക്ക് പുരോഗതി നേടും. വിഷ്ണു ലോക പ്രാപ്തി ഇതൊക്കെയാണ് ലഭിക്കുന്നതെന്ന് പുരാണങ്ങളിൽ ഈ ഏകാദശിയുടെ മഹാത്മ്യത്തിൽ വിവരിച്ചിട്ടുണ്ട്. അതായത് ഒരു കാലത്ത് മന്ധാത മഹാരാജാവിൻ്റെ രാജ്യത്ത് വലിയ വരൾച്ച ഉണ്ടായി. മന്ധാത മഹാരാജാവിൻ്റെ രാജ്യത്ത് വലിയ വരൾച്ച ഉണ്ടായി. മഴ പെയ്യാതിരുന്നുകൊണ്ട് ജനങ്ങളും മൃഗങ്ങളും ഒക്കെ വളരെയധികം കഷ്ടപ്പെട്ടു. മഴ ഉണ്ടെങ്കിലാണ് അല്ലെ സമൃദ്ധി ഉണ്ടാവുക. അങ്ങനെ രാജാവ് ഋഷിമാരുടെ ഉപദേശം നേടി. അന്ന് ഋഷിമാരോടാണ് ചോദിക്കുക. നമ്മള് ആണെങ്കിലോ നമ്മള് ഭൗതികതയിലുള്ളവര് നമ്മളെക്കാള് ഇത്തിരി പേര് കേട്ട ആൾക്കാരെ ചോദിക്കും അല്ലെ. ഇത് ഋഷിമാര് അന്ന് എല്ലാം ഭാവി ഭവിഷ്യത്ത് ഒക്കെ അറിയുന്നവരാണ്. അപ്പൊ ഋഷിമാരുടെ ഉപദേശം നേടി അവസാനം അങ്കിര മഹർഷി രാജാവിനോട് ആഷാഢ ശുക്ല ഏകാദശിയായ ശയന ഏകാദശി വ്രതം ഭക്തിപൂർവ്വം ആചരിക്കാനായിട്ട് നിർദ്ദേശിച്ചു. ആഷാഢ മാസത്തിൽ വരുന്ന ശയന ഏകാദശി, ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്ന ആ ദിവസത്തെ ഏകാദശി വ്രതം ഭക്തിപൂർവ്വം ആചരിക്കാനായിട്ട് നിർദ്ദേശിച്ചു. അപ്പൊ രാജാവിന് സന്തോഷമായി. രാജാവ് പ്രജകളോടൊപ്പം, അപ്പൊ പ്രജകളോട് മാത്രം പറയല്ല, രാജാവ് പ്രജകളും ചേർന്ന് ഉപവസിച്ച് ശ്രീഹരിയെ ഉപാസിച്ചു. വ്രതത്തിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? മഴ പെയ്തു. രാജ്യം വീണ്ടും സമൃദ്ധമായി. അപ്പൊ ജനങ്ങൾക്ക് സന്തോഷവും ഐശ്വര്യവും ഒക്കെ ലഭിച്ചു. അതായത് ഭഗവാന്റെ പ്രസാദമാണ് യഥാർത്ഥ സമൃദ്ധിയുടെ കാരണം. നമ്മൾക്ക് സമൃദ്ധി ഇല്ലാതാകുന്നത് ഭഗവാന്റെ കാരുണ്യം ലഭിക്കാതിരിക്കുമ്പോഴാണ്. അപ്പൊ ഭഗവത് പ്രസാദമായിട്ടാണ് നമുക്ക് ഐശ്വര്യവും എല്ലാം ലഭിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. നമ്മൾക്ക് ഭഗവാൻ തരുന്ന പ്രസാദം അത് നമ്മളത് അതിൻ്റെതായ പ്രാധാന്യത്തിൽ കാണണം. അപ്പൊ ഏകാദശിയുടെ പ്രധാന ലക്ഷ്യം നമ്മൾ ഉപവാസം അല്ലെ, ഉപവാസം മാത്രമല്ല, എന്താണ് ധാന്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഉപവസിക്കുന്ന മാത്രമല്ല, എന്താണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്? കൃഷ്ണന്റെ സ്മരണയും ഭക്തി വർധനവുമാണ്. എങ്ങനെയെല്ലാം ആ ദിവസം ഏകാദശി ഭഗവാനോടൊപ്പം ഇരുന്ന് എങ്ങനെ നമുക്ക് ഭക്തിയിലേക്ക് മുന്നോട്ട് പോകാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം? കഴിയുന്നത്ര ഹരിനാമം ജപിക്കുക. എന്തോട്? ദൃഢനിശ്ചയത്തോടു കൂടി അല്ലെ ഹരിനാമം ജപിക്കുക. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത വായന, കീർത്തനം, അങ്ങനെ ഭഗവാന് സമർപ്പിച്ച പ്രസാദം, ഭഗവാന് ഏകാദശിയല്ല, ഭഗവാന് സമർപ്പിച്ച പ്രസാദം എന്നിവയിൽ അതേസമയം ധാന്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അത് പിറ്റേ ദിവസത്തേക്ക് എടുത്തു വെക്കാം. ആ ധാന്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള അത് പറഞ്ഞിട്ടുണ്ട് അല്ലെ. എന്താണ്? ഭക്തിയോടെ നമ്മൾ എന്ത് സമർപ്പിച്ചാലും മതി. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയശ്ചതി തദഹം ഭക്തി ഉപഹൃതം യസ്നാമി പ്രയതോസ്മ്യഹ എന്ന് പറയുന്നത്. ഭക്തിയോടെ ഒരാൾ ഇലയോ പൂവോ പഴമോ വെള്ളമോ സമർപ്പിച്ചാൽ ഞാനത് സ്നേഹത്തോടെ സ്വീകരിക്കും. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള പ്രസാദമൊക്കെ സമർപ്പിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്നേഹത്തോടെ ഭഗവാനിൽ നിന്ന് അനുഗ്രഹം വാങ്ങി
ഭഗവാന്റെ അനുഗ്രഹം കിട്ടി ആ പ്രസാദമാണ് നമ്മളുടെ ഐശ്വര്യത്തിന് കാരണം. അപ്പൊ ഭക്ഷണം ഒഴിവാക്കുക എന്നതിലുപരി എന്താണ്, മനസ്സിൽ ശ്രീകൃഷ്ണനിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഭക്തിയോടെ ആചരിക്കുന്ന ഏകാദശി ആത്മീയ ജീവിതത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. നമ്മുടെ ആത്മീയ ജീവിതത്തെ നമുക്ക് ഒരു ലക്ഷ്യമുണ്ട് അല്ലെ, ഇപ്പൊ എവിടെ ഭഗവാനിലേക്ക് എത്തണം എന്നുള്ള ലക്ഷ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ചാതുർമാസത്തെ ഭക്തിയോടെ മുന്നേറാനായിട്ട് ഒരു പ്രത്യേകമായിട്ടുള്ള അവസരമാണ് ഏകാദശി. ഹരേ കൃഷ്ണ. ഇന്നത്തെ നമ്മുടെ സമയവും ഇതുപോലെ ആയി. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ്